ഇപ്പം നമ്മളിതിനെപ്പറ്റി ചിന്തിക്കുന്ന രീതി മാറണം. ഈ ഇപ്പോൾ എന്നെ എനിക്ക് മുമ്പേ വന്ന ഒരു സ്പീക്കർ പറഞ്ഞല്ലോ, കേരളമാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലം. ഈ ജനസാന്ദ്രത എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റിൻ്റെ ജനസാന്ദ്രതയാണ്. പ്ലാനിംഗ് ഡിസിപ്ലിനകത്ത് രണ്ട് കോൺസെപ്റ്റ്സ് ഉണ്ട്. ഒന്ന് ഗ്രോസ് ഡെൻസിറ്റി എന്ന് പറയും, എന്ന് പറഞ്ഞാൽ മുഴുവൻ സ്ഥലത്ത് ഒരു കിലോമീറ്ററിനകത്ത് എത്ര പേരുണ്ട് എന്നുള്ളത് നോക്കിയാൽ കേരളമാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലം. എന്നാൽ അതിനകത്ത് തന്നെ നെറ്റ് ഡെൻസിറ്റി എന്ന് പറഞ്ഞ വേറൊരു കോൺസെപ്റ്റ് ഉണ്ട്, എത്ര വീടുകളാണ് ഒരു സ്ഥലത്ത് കൂടിയിരിക്കുന്നതെന്നുള്ളത്. ഈ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ രീതി പ്രകാരം നോക്കിയാൽ നമ്മുടെ നെറ്റ് ഡെൻസിറ്റി വളരെ കുറവാണ്, ഗ്രോസ് ഡെൻസിറ്റി കൂടുതലാണെങ്കിലും. അപ്പോൾ ഇതുവരെയും ഈ കഴിഞ്ഞ 20-30 വർഷമായി നമ്മൾ കാണുന്ന വീടുകളൊക്കെ, പുതിയ വീടുകളൊക്കെ വെച്ചത് ഈ താഴ്ന്ന നിലങ്ങളിലും നെൽപ്പാടങ്ങൾ നികത്തിയും പിന്നെ നദീതടങ്ങളിലുമാണ്. ആ വീടുകളാണ് ഇപ്പോൾ ഏറ്റവും നാശനഷ്ടത്തിലേക്ക് പോയത്. അപ്പോൾ ഈ നമ്മൾ ഒരു വാട്ടർഷെഡ് മാനേജ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന സ്ഥലങ്ങളെ രണ്ടാമതും നെൽകൃഷിക്കും മറ്റുള്ള കൃഷികളിലേക്കും നമുക്ക് മാറ്റാം. എന്നിട്ട് കൂടുതൽ നെറ്റ് ഡെൻസിറ്റി ഉള്ള പുതുതായിട്ടുള്ള കമ്മ്യൂണിറ്റീസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് വിപ്ലവകരമായ ചിന്ത എന്ന് പറയുന്നത്. ഈ പഴയ മാതിരി ഓരോരോ ഹോംസ്റ്റഡിൻ്റെ ചുറ്റും കുറേ സ്ഥലം, അവിടെ കുറേ മരങ്ങൾ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അതൊക്കെ. ഞാനും അങ്ങനത്തെ സ്ഥലത്ത് തന്നെയാണ് ഞാനും വളർന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ നമ്മുടെ ഇപ്പോഴത്തെ ജനസാന്ദ്രത എന്ന് പറയുന്നത് വളരെ സ്പ്രെഡ് ഔട്ടായിട്ടുള്ളൊരു ജനസാന്ദ്രതയാണ്. അതിനെ കൂടെ കുറേ കൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിന് അതിനകത്ത് തന്നെ നമ്മുടെ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറും സ്കൂളുകളും ഹെൽത്ത് ഫെസിലിറ്റീസും വയസ്സായവർക്കുള്ള ഹോംസും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലവും ഇതെല്ലാം അതിനകത്ത് തന്നെ ചെയ്തുകൊണ്ട് കുറേ കൂടെ നെറ്റ് ഡെൻസിറ്റി കൂടുതലുള്ള വീടുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ മുന്നോട്ട് പോകാനുള്ള വഴി. ഇതുകൂടാതെ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആലോചിക്കുന്നു. ഈ കോസ്റ്റൽ സോൺ റെഗുലേഷനെ നമ്മളിതുവരെ ഒരു ഓബ്സ്റ്റക്കിളായിട്ടാണ് അതിനെ കണ്ടത്. കോസ്റ്റൽ സോൺ റെഗുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 200 മീറ്റർ വരെ വെള്ളത്തിൻ്റെ ഹൈ ടൈഡ് ലൈനിൽ നിന്ന് കടലിൻ്റെ ഹൈ ടൈഡ് ലൈനിൽ നിന്ന് 200 മീറ്റർ വരെ വീടുകൾ വെക്കാൻ പാടില്ല എന്നാണ് കോസ്റ്റൽ സോൺ റെഗുലേഷൻ്റെ നിർദ്ദേശം. എന്നാൽ നമ്മുടെ സ്റ്റേറ്റ് മാനേജ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കിയതിൽ അതിനെ ഒരു ഓബ്സ്റ്റക്കിളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത് വരാൻ പോകുന്നത് കടലിൽ നിന്നായിരിക്കും ഒരു പക്ഷേ. നമുക്കിപ്പോൾ വന്നത്, ഇപ്പം വെള്ളം വന്നത് മലയിൽ നിന്നാണ്, അടുത്ത് വരാൻ പോകുന്നത് കടലിൽ നിന്നായിരിക്കും, അത് നമുക്ക് പറയാൻ പറ്റില്ല. ക്ലൈമറ്റ് ചേഞ്ച് പ്രകാരം പല മാതിരിയുള്ള ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ് പ്രകൃതിയിൽ. അപ്പോൾ അതിനെയൊക്കെ കൺസിഡർ ചെയ്തിട്ട് കോഷ്യസ് ആയിട്ട് വേണം നമ്മുടെ ലോങ് ടേം പ്ലാനിങ് ചെയ്യാൻ. ടൂറിസം നമുക്കിപ്പം ഏറ്റവും ലൂക്രറ്റീവ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ് ടൂറിസം. ആ ടൂറിസത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ മലകളൊക്കെ നശിപ്പിച്ചത്. ഈ വളരെ കൂടുതൽ കൺസ്ട്രക്ഷൻസ് വന്നു കഴിഞ്ഞുകൊണ്ടാണ് മലകളിലൊക്കെ ഇത്രയും ഖനനം നടന്നത്. പൂഴിയുടെ ഖനനം നടന്നത് കൺസ്ട്രക്ഷന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഈ ഇത്രയും വീടുകൾ ഒന്നിച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനുള്ള മെറ്റീരിയൽസ് ഇവിടെ നിന്ന് വരാൻ പോകുന്നു. ഈ മഴവെള്ളത്തിലും ഈ ഇപ്പോഴുള്ള വെള്ളപ്പൊക്കത്തിലും കൊണ്ടുവന്ന ചളി ഉണ്ടല്ലോ, ആ ചളിയെ നമുക്ക് സിമെൻറ്റ് സ്റ്റെബിലൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ലൈം സ്റ്റെബിലൈസ് ചെയ്തിട്ട് ബ്രിക്സാക്കി മാറ്റിയെടുക്കാം. ഇത്രയും ചളി വന്ന് എല്ലാ വീടുകളിലും ചളി കയറിയിരിക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ബിൽഡിംഗ് മെറ്റീരിയലാണത്. അതിനെ നമുക്ക് ബ്രിക്സാക്കി മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ ആ ബ്രിക്സ് കൊണ്ട് തന്നെ നമുക്ക് റീകൺസ്ട്രക്ഷൻ ചെയ്യാം. ഈ വന്ന് അടിഞ്ഞിരിക്കുന്ന പുതു മണ്ണുണ്ടല്ലോ, ആ മണ്ണ് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള മണ്ണുമാണ്. അതുകൊണ്ട് നമ്മൾ ഈ അതിനകത്തിനടുത്ത് ഉണ്ടാക്കിയ വീടുകളും ആ സ്ഥലങ്ങളെ റെസ്റ്റോർ ചെയ്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന കൃഷിയും ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഈ പ്രീ ഫാബ്രിക്കേറ്റഡ് കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള മെറ്റീരിയൽസ് എവിടെ നിന്ന് വരാൻ പോകുന്നു?
അതിനുള്ള സ്റ്റീലും അതിനുള്ള സിമെൻറ്റും എവിടെ നിന്ന് വരാൻ പോകുന്നു? ഇതൊക്കെ വളരെ എക്സ്പെൻസീവും പ്രകൃതിക്ക് എതിരായിട്ടുള്ള മാനുഫാക്ചറിങ് പ്രോസസ്സാണ് അതിൻ്റെയൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന മണ്ണുകൊണ്ട് നമ്മൾ ബ്രിക്സ് ഉണ്ടാക്കി സൺ ഡ്രൈഡോ അല്ലെങ്കിൽ ഈവൻ ലോ ബേക്കിംഗ് നടന്നാലും അതുകൊണ്ടുണ്ടാക്കുന്ന വീടുകൾ വളരെ ക്ലൈമാറ്റിക്കലി വളരെ സൂട്ടബിളായിരിക്കും കേരളത്തിന്. അതിന് കൊടുക്കുന്ന മേൽക്കൂര നല്ലോണം താഴ്ന്നിരിക്കണം, അതിന്മേൽ വെള്ളം തട്ടാൻ പാടില്ല, അതിന് സെലക്ട് ചെയ്യുന്ന സ്ഥലം വെള്ളം കയറാത്ത സ്ഥലമായിരിക്കണം. ഇത്രയേ കണ്ടീഷൻസ് ഉള്ളൂ. നമ്മൾ ഈ പ്രീ ഫാബ്രിക്കേറ്റഡ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാലും അത് 100% പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിരിക്കില്ല. അതിൽ ഫൗണ്ടേഷനും കോളംസും ഒക്കെ നമ്മൾ ഇൻസിറ്റു കാസ്റ്റ് ചെയ്തിട്ട് വേണം പ്രീ ഫാബ്രിക്കേഷൻ ചെയ്യാൻ. അപ്പോൾ അതിനുമുള്ള പലവിധത്തിലുള്ള പരിധികളുണ്ട് ഇതിനൊക്കെ. ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ഈ കിടക്കുന്ന മണ്ണാണ്. ഈ മണ്ണിനെ നമ്മൾ റീയൂട്ടിലൈസ് ചെയ്തിട്ട് അതുകൊണ്ട് ഭവന നിർമ്മാണങ്ങളിലേക്ക് പോയാൽ ഏറ്റവും ചീപ്പസ്റ്റ് ആൻഡ് ക്ലൈമാറ്റിക്കലി മോസ്റ്റ് സൂട്ടബിൾ വീടുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് പുതുതായിട്ടുള്ള സംഗതിയല്ല, വളരെ പഴയ സംഗതിയാണ്. 30-35 വർഷം മുമ്പ് ഞാൻ തന്നെ ആ മാതിരി മണ്ണ് വെറും മണ്ണ് കൊണ്ടുള്ള വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സിമെൻറ്റ് ഉപയോഗിക്കാതെ. അത് എത്രയോ വർഷങ്ങളായി നിൽക്കും, 100 വർഷം പഴക്കമുള്ള മണ്ണ് കൊണ്ടുള്ള വീടുകൾ നിങ്ങൾക്ക് പല സ്ഥലത്ത് ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും കാണാം. എന്നാൽ അത് ചെയ്യാൻ നമുക്ക് ഉള്ള ഒരു മനസ്ഥിതി വരണം. ആ മനസ്ഥിതി നമുക്കിതുവരെ വന്നു കഴിഞ്ഞിട്ടില്ല. പുരോഗമനം എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടല്ല പുരോഗമനം. പുരോഗമനം എന്ന് പറയുന്നത് പ്രകൃതിയെ രക്ഷിച്ചും കൊണ്ടുള്ളതാണ് പുതിയ പുരോഗമനം. ആ പുരോഗമനമാണ് പുതിയ കാലത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്ന സിമെന്റും കമ്പിയും പാറയും ഒന്നും കിട്ടാത്ത ഒരു സ്ഥിതിയും വരും ഇപ്പോൾ തന്നെ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ പ്രകൃതിയിലേക്ക് മടങ്ങാൻ, കയ്യിൽ കിട്ടുന്ന പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ നമ്മൾ നിർബന്ധിതരാകും എന്നുള്ള ഒരു ഗുണപരമായ വശം കൂടി ഈ പ്രളയത്തിന് ശേഷം കേരളത്തിലുണ്ട്. വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇടവേളയ്ക്ക് ശേഷം തീർച്ചയായും